ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീ വൈബി. അപ്പം എൻ്റെ ലാസ്റ്റ് വീഡിയോയ്ക്ക് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ വരുന്ന പുതിയൊരു ജേണി ആയിട്ടാണെന്ന്. എൻ്റെ പഴയ വണ്ടി, അതായത് എൻ്റെ പൾസർ NS200 യെല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതിപ്പോൾ എൻ്റെ കൂടെ ഇല്ല, പകരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പുതിയൊരു ജേണി ആയിരിക്കുമെന്ന്. അപ്പം നമുക്കിത് എന്താണെന്ന് നോക്കിക്കളയാം. ഗായ്സ് ഗായ്സ്, പുതിയ വണ്ടി എടുത്ത് ഗായ്സ്. അപ്പം ഇതാണ് പുതിയ വണ്ടി, എല്ലാവർക്കും അറിയാമല്ലോ ബേസിക്സ് ഡൊമിനറാണ് ഇത്, 2021 മോഡൽ. വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണ് ഇപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ വണ്ടി ഒന്ന് നോക്കി നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമേ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ ഇവിടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരുവാണ്. അപ്പം അതാണ് നമ്മളെ വീഡിയോ. അപ്പം ഇതിൻ്റെ ഒരു ഫുൾ റിവ്യൂ നമ്മളെ ചാനലിൽ ഉടനെ ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പം ഫസ്റ്റ് സർവീസ് ആവാൻ പോകണതേ ഉള്ളൂ. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ ഉടനെ ഇതിൻ്റെ ഫുൾ റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനും എൻ്റെ അനിയോടും ഉണ്ട്. എവിടെയാ അവൻ? അതാണ് ഇപ്പം ഉണ്ട്. അപ്പം എവനും ഞാനോട് ജസ്റ്റ് ഒരു റൈഡ് ഇറങ്ങിയതാണ്. നല്ല മഴക്കോളുണ്ട്, കുഴപ്പമില്ല, എന്തായാലും നനയാം, നമുക്ക് പോവാ ഇറങ്ങാം. ഗ്ലൗസ് ഇട്ടില്ലെങ്കിലേ വണ്ടി ഓടിക്കാനൊരു രസം ഉണ്ടാവില്ല. ഞാൻ റൈഡൊക്കെ പോകുമ്പോൾ എപ്പോഴും ഗ്ലൗസ് യൂസ് ചെയ്യാറുണ്ട്. ഗ്ലൗസ് ഇല്ലാണ്ട് നമുക്കൊരു കളിയുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് റൈഡ് ഇറങ്ങാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ നിന്ന് പോകാൻ പോവുകയാണ്. വാടാ, വണ്ടി എങ്ങനെ ഉണ്ട്? ഏ, കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? ഓക്കെ, നമുക്ക് പോവാം. കുറച്ച് നേരത്തെ വണ്ടിയിൽ ഫിൽട്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ സൗണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആയിട്ടുള്ളത്. നൈസാണ്, ഡബിൾ എക്സോസ്റ്റ് ആണ് ഇതിന് വരുന്നത്. ഞാൻ റിവ്യൂ ചെയ്യുന്നില്ല. ഓ, തട്ടിയിടുവോ? അപ്പം ഈ വണ്ടി ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു 1.5 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വണ്ടി ഇറങ്ങിയത് എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. ഇറങ്ങിയെന്ന് ഞാൻ അവിടെ ഷോറൂമിൽ പോയിട്ട് ഇന്ന് വ്ളോഗ് ചെയ്യുന്ന ഒന്നും ശരിയല്ല. അതുകൊണ്ടാണ് പിന്നെ അന്നത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ഞാനൊന്ന് ഫ്രീ ആയത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. പ്രത്യേകിച്ച് കണ്ടൻ്റ് ഒന്നുമില്ല, നമ്മൾ കണ്ടൻറ്റ് തപ്പി ഇറങ്ങിയിരിക്കുകയാണ് ഇന്ന്. വണ്ടി നിങ്ങൾക്കൊന്ന് കാണിക്കണം, അതായിരുന്നു മെയിൻ പരിപാടി. ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും നല്ലത്. നല്ല മഴക്കോളമുണ്ട് കേട്ടോ, നമുക്കൊരു ഗ്യാപ്പ് അടിച്ചു നോക്കാം. ആഹ്, എന്താ സുഖം ഗൈസ്? അപ്പോൾ ഈ വണ്ടി ഒരാഴ്ചയായിട്ട് ഞാൻ ഓടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴയ ഡൊമിനർ ഉണ്ടല്ലോ, അതാണ് ഞാൻ കൂടുതൽ ഓടിച്ചിട്ടുള്ളത്. ഈ പുതിയ നമ്മുടെ ലേറ്റസ്റ്റ് ഈ വേഷം ഡൊമിനർ ഒന്നും ഞാൻ അധികം ഓടിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നത്. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഈ വണ്ടി എൻ്റെ കയ്യിരിപ്പുണ്ട്. അപ്പം എനിക്ക് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് സർവീസ് വരെ വണ്ടി നമ്മൾ അധികം കൈ കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വണ്ടിയെ ഞാൻ ഓടിക്കുമല്ല, ഈ വണ്ടി എന്നെ ഓടിക്കുക. അതായത് ചേട്ടായിരിക്കും, ഞാൻ പൊക്കോളാം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ വണ്ടിക്ക്. നമ്മളെ എത്ര നമ്മൾ മാക്സിമം പയ്യെ പോകുമെന്ന് വിചാരിച്ചിരുന്നാലും ശരി, ഇവൻ സമ്മതിക്കത്തില്ല. ഇവ ഇരുന്ന് ഇങ്ങനെ പറയും, കൈ കൊടുക്കുന്നു. അതാണ് ഇവൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത്.
വണ്ടിയിൽ പവറിനെ കുറിച്ച് പറയുവാണെങ്കിൽ വണ്ടി മാസ് തന്നെയാണ്. കാരണം അപ്പം ഞാൻ 200 NS നിന്നാണ് ഞാൻ ഈ ഒരു 400 വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു അപ്ഗ്രേഡ് നടത്തിയപ്പോഴത്തേക്കും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത തീരുമാനം നന്നായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു വണ്ടിയിലേക്ക് ഞാൻ എങ്ങനെ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കോമഡിയാണ്. എൻ്റെ പഴയ 200 NS എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു വണ്ടി ഞാൻ കൊടുക്കില്ല എന്ന് തീരുമാനം എടുത്തിരിക്കുകയായിരുന്നു. ആ വണ്ടി ഞാൻ ആർക്കും കൊടുക്കില്ല, ലൈഫ് ലോങ് ആ വണ്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ തീരുമാനം ഉറപ്പിച്ചിരിക്കുന്നതിന് ടൈം വരിയിട്ടായിരുന്നു. അപ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലാർക്കും ആ വണ്ടിയോടുള്ള താല്പര്യമൊന്നുമില്ല, അവർക്കാർക്കും അത് ഇഷ്ടമല്ല. ആ കൂടെ ഞാൻ മാത്രമാണ് അതിനെ സ്നേഹിക്കുന്നതും കയറിയുന്നതും. അവരാരും എൻ്റെ വണ്ടിയിൽ കയറാറ് പോലുമില്ല. ആ പഠിച്ചിരുന്ന സമയത്തെ വണ്ടി എൻ്റെ കൂടെ ഉണ്ട്. ആ സമയത്തൊക്കെ വണ്ടിയുടെ മേലെ ഇഷ്ടം പോലെ പ്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടുകാർ ഫുള്ളും കാലം വണ്ടി ഞാൻ അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വീട്ടുകാർക്കൊരു വെറുപ്പായി. പിന്നെ അമ്മ ഒന്നും അതിനെ ഇരിക്കാറില്ല, അമ്മയ്ക്ക് അങ്ങനത്തെ വണ്ടിയിലൊന്നും ഇരിക്കുന്ന ഇഷ്ടമല്ല. അങ്ങനെ ഇരുന്നപ്പം എൻ്റെ അടുത്ത് അമ്മ ചോദിച്ചു, ഈ വണ്ടി മാറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. മാറ്റു, ഇത്രയും വർഷമായിട്ട് ഇനി ഓടിക്കല്ലേ. അപ്പം താല്പര്യമൊന്നും എനിക്കില്ല. അപ്പോൾ അമ്മ എൻ്റെ കയ്യിലാണെങ്കിൽ ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്ന സമയമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞ് കുറച്ച് ഫണ്ട് ഞാൻ തരാം, ബാക്കി നീ അഡ്ജസ്റ്റ് ചെയ്ത് പുതിയ വണ്ടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഓഫർ തരുമ്പോഴത്തേക്കും എന്തുകൊണ്ട് എനിക്ക് തട്ടിക്കളയാൻ തോന്നിയില്ല. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി എടുത്ത് OLX-ൽ ഇട്ടു. അപ്പോഴത്തും കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു പരിചയക്കാരനാണ് ഞാൻ വണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പം പുള്ളി ഇപ്പം ബാംഗ്ലൂരിലാണ്. അപ്പോൾ എൻ്റെ വണ്ടി ആദ്യമായിട്ട് ബാംഗ്ലൂർ സിറ്റീസിനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുള്ളും ചെറുക്കൻ്റെ കളികളെല്ലാം അവിടെയാണ്. എനിക്ക് പരിചയമുള്ളൊരു പയ്യൻ കൂടി ആയതുകൊണ്ടാണ് ഞാൻ വണ്ടി അവൻ്റെ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഭാവിയിൽ ഞാൻ വണ്ടിയിലേക്ക് തിരിച്ചു വരും, ആ വണ്ടി ഞാൻ തിരിച്ചെടുക്കും എന്നുള്ളൊരു വാശി എനിക്കിപ്പോഴും ഉണ്ട്. ഞാൻ ആ വണ്ടി തിരിച്ച് കൊണ്ടുവരും ഗൈസ്. നമ്മളെ ചാനലിൽ അതിൻ്റെ ഒരു മരണവശ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഇരുന്ന ടൈമിലാണ് ആ വണ്ടി കൊടുത്തത്. കൊടുത്തിട്ട് പിന്നെ ഏത് വണ്ടി എടുക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മുമ്പിൽ എൻ്റെ ഫേവററ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം നിലവിലുള്ളതിൽ RR 310 ഡ്യൂക്ക് 390 അപ്പം 390 വീട്ടിൽ സമ്മതിച്ചില്ല. RR 310 എടുക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞ അമ്മയ്ക്കൂടെ ഇരിക്കാൻ പറ്റുന്ന വണ്ടി എടുക്ക്, അമ്മ കാരണം അമ്മ കാശ് തരല്ലേ, അപ്പോൾ അമ്മയ്ക്കൂടെ ഇരിക്കാൻ പറ്റുന്ന വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ ഡോമിനർ നോക്കിയാലോ. ഡോമിനർ, മോജോ, ഹിമാലയ, അവസാനം ഈ മൂന്ന് വണ്ടിയിലേക്കായി ഞാൻ. അങ്ങനെ RR 310 ഡ്യൂക്ക് 390 ഈ രണ്ട് വണ്ടിയിൽ ഇരുന്ന ഞാൻ പിന്നെ നേരെ ഡോമിനർ, മോജോ, ഹിമാലയ ഇതിലേക്കായി. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കണം. അപ്പം ഞാൻ പല ആൾക്കാരോട് ചോദിച്ചു ഏത് വണ്ടി കൊള്ളാം. അപ്പോൾ എല്ലാവരും ഒരേപോലെ പറഞ്ഞ വണ്ടിയാണ് മോജോ എൻ്റെ അടുത്ത്. മോജോ എനിക്ക് വളരെ ഇഷ്ടമുള്ള വണ്ടിയാണ്, എൻ്റെ ഒരു ഫേവററ്റ് ബുക്കിൽ ആ വണ്ടി ഉണ്ട്. മോജോ ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. അപ്പം ഞാൻ മോജോ എൻ്റെ അടുത്ത് ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ മോജോ എടുത്ത് മോജോ ഞാൻ ഒരുപാട് ഞാൻ റൈഡൊക്കെ പോയിട്ടുണ്ട്. അപ്പം മോജോ ഞാൻ വേണ്ട ആവശ്യക്കാരൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതത്ര ചേരുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഞാൻ ആ വണ്ടിയിൽ ഇരുന്നൊക്കെ നോക്കി ഫോട്ടോയൊക്കെ എടുത്തിട്ട് എനിക്കൊരു എറി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമുക്കെടുക്കുന്ന വണ്ടിയാകുമ്പോൾ നമ്മളെ ബോഡി ലാംഗ്വേജിനൊക്കെ ഒന്ന് സെറ്റായി വരണ്ടേ. അങ്ങനെ ഞാൻ മോജോ ക്യാൻസൽ ചെയ്തു. പിന്നെ ഹിമാലയനും ഡോമിനറും ആയിരുന്നു എൻ്റെ കയ്യിൽ. ഈ രണ്ട് വണ്ടിയും ഞാൻ മാറി മാറി ഇങ്ങനെ അലച്ചുകൊണ്ടിരുന്നു, ഏതെടുക്കട്ടെ ഏതെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവസാനം ഒടുവിൽ ഞാൻ ഉറപ്പിച്ചു ഹിമാലയ എടുക്കാം. ഒരുപാട് ടൂർ ചെയ്യാം, ട്രാവൽ ചെയ്യാം. നല്ല ബ്രേക്കിംഗ് ആണ് വണ്ടിക്ക്. ഞാൻ ഈ ബസ്സിനെ ഒന്ന് കയറ്റി വിട്ടോട്ടെ. കയറിപ്പോ കയറിപ്പോ. അങ്ങനെ പിന്നെ ഞാൻ ഹിമാലയ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ട്രാവൽ ചെയ്യാം, റൈഡ് പോവാം, ടൂർ പോവാം, ഓഫ് റോഡ് പോവാം, എൻഫീൽഡിൻ്റെ വണ്ടിയുമാണ്. അങ്ങനെ ഹിമാലയ എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു, ബ്രോ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് അതിനേക്കാളും ഡ്യൂക്ക് 250 ഡൊമിനറോ എല്ലാം എടുത്ത് വിടുക എന്ന് ചോദിച്ചു. ഞാൻ അതെന്താ? അപ്പോൾ അവരെന്നോട് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള കാര്യമായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതായത് നിങ്ങൾ 200 NS ആണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ ഹിമാലയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടാതിരിക്കാം. കാരണം ഹിമാലയ ഒരിക്കലും നമുക്ക് അഗ്രസീവായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയല്ല. വണ്ടി അഗ്രസീവുമല്ല, അത് നമുക്ക് ടൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ NS ഓടിച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഹിമാലയയിലേക്ക് പോകുമ്പോൾ ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ നിങ്ങൾ ഡൊമിനർ നോക്കുക, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഡൊമിനറാണ് നല്ലത് എന്ന് പറഞ്ഞു. എൻ്റെ അനിയനാണ് കൂടുതൽ എന്നെ ഫോഴ്സ് ചെയ്തത് ഡൊമിനറിലേക്ക്. അവൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ നോക്കും, നിങ്ങൾ 24 BHP NS ഓടിച്ചിട്ട് നിങ്ങൾ നേരെ 40 BHP പോവാണ് ഡൊമിനറിലോട്ട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത്രയും നിങ്ങൾക്ക് ഇഷ്ടം ഒരു പവർഫുൾ വണ്ടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നിങ്ങൾ എന്തുകൊണ്ടും ഡൊമിനർ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞാനും ആലോചിച്ചപ്പം നല്ലതായിരിക്കും, എനിക്ക് നല്ല പവർഫുൾ ബൈക്കാണ് ഇഷ്ടം. ഞാൻ അത്യാവശ്യമൊക്കെ കൈ കൊടുത്ത് ഓടിക്കുന്ന ഒരാളാണ്. അപ്പം
എങ്കിൽ ഞാൻ കയറി എന്നാൽ പിന്നെ ഡൊമിനർ നോക്കാം. പക്ഷേ ഡൊമിനർ ഒട്ടും യൂണീക്ക് അല്ലായിരുന്നു, എല്ലായിടത്തും ഡൊമിനർ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അവൻ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നിനക്ക് ഇഷ്ടമുള്ള വണ്ടി നീ എടുക്കുക, നീ ഓടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നേരെ ഷോറൂമിലേക്ക് പോയി, വണ്ടി നോക്കി, വണ്ടി ബുക്ക് ചെയ്തു. അങ്ങനെ ബർത്ത്ഡേക്കാണ് ഈ വണ്ടി ഞാൻ ഇറക്കിയത്. അപ്പം അതും പറഞ്ഞാൽ ഞാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു വണ്ടിയാണ് ഡൊമിനർ. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഡ്യൂക്ക് 390 അവിടെ തന്നെ RR 310 ഇതൊക്കെയായിരുന്നു എനിക്ക് ഇഷ്ടമുള്ള വണ്ടി. അപ്പം ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെയാണ്, കാരണം ബജാജിലേക്ക് ഇനിയും പോകണ്ടെന്ന് പറഞ്ഞൊരു തീരുമാനത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഒട്ടും ആഗ്രഹിക്കാതെയാണ് ഈ വണ്ടി എൻ്റെ കയ്യിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ എന്ത് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചൂസ് ചെയ്തത് റൈറ്റ് ചോയ്സാണ്, നല്ല തീരുമാനമാണ്. അതായത് ഈ വണ്ടി ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ ഓടിക്കണം, ഞാൻ 2 ദിവസം മുന്നേ ഈ വണ്ടി തന്നെ എറണാകുളം പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പം ഈ വണ്ടി ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട്. ഇത് ഓടിക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമുക്ക് മടുപ്പ് പോകുന്നില്ല, അത്രക്ക് സുഖമാണ് ഈ വണ്ടി ഓടിക്കാനായിട്ട്. അതേ നമുക്ക് നോർമൽ ഒരു 30-40-50 റേഞ്ചിലൊക്കെ നമുക്ക് ടൂർ ചെയ്ത് പോകാൻ പറ്റും. അതുമല്ല നമുക്കൊരു 80-90 ഒക്കെ പോകണമെങ്കിൽ അതും പറ്റും, അതിൽ കൂടുതലും പറ്റും. അതിൽ കൂടുതൽ ഞാൻ നോക്കിയിട്ടില്ല, ഒരേ ഒരു തവണ മാത്രമേ നോക്കിയിട്ടുള്ളൂ. നമ്മളെ പുതിയ ആലപ്പുഴ ബ്രിഡ്ജില്ലേ, അവിടെയാണ് ഞാൻ നോക്കിയത്. 140-42-3 എന്തോ ടോപ്പ് കയറിയിട്ടുണ്ട്, അത് മാത്രമാണ് നോക്കിയിട്ടുള്ളത്. ഫസ്റ്റ് സർവീസ് മുന്നേ വണ്ടി കൈ കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്, പക്ഷേ സമ്മതിക്കൂലല്ലയോ. അതല്ല ഞാൻ പറഞ്ഞത്, ഇവൻ്റെ ഒരു നേച്ചറേ എങ്ങനെയാണ്, അതായത് നമ്മൾ എത്ര നമ്മൾ ഇവനെ പതുക്കെ കൊണ്ടുപോകാൻ നോക്കിയിരുന്നാലും ശരി, ഇവൻ തന്നെ നമുക്ക് നമ്മളെ കയ്യിലേക്ക് ഒരു പവർ അങ്ങ് തരും. ആക്സിലേറ്റർ നമുക്കപ്പം തിരിക്കാൻ വെക്കാൻ തോന്നും. ആക്സിലേറ്റർ അങ്ങനെ തിരിക്കുന്ന ടൈമിൽ നമ്മൾ ബ്രേക്കിലേക്കും ഒരു കണ്ണ് വേണം. എപ്പോഴാണ് നമുക്ക് ബ്രേക്ക് യൂസ് ചെയ്യേണ്ട അവസ്ഥ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വണ്ടിയിലായിരുന്നാലും ശരി, ഏതൊരു വണ്ടിയായിരുന്നാലും ശരി, നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ നല്ല ടോപ്പിലൊക്കെ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ബ്രേക്കിലോട്ട് ഒരു കണ്ണ് വേണം നമുക്ക്. അതായത് ഇപ്പം വന്ന് ഏതെങ്കിലും വണ്ടി ഒന്ന് വട്ടം വെക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കുറുകെ കയറാനോ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ചവിട്ടി നിർത്തവും നമുക്ക് അറിഞ്ഞിരിക്കണം. ഒരു ഫീൽ ഗുഡ് റൈഡ് ചെയ്യുന്ന വണ്ടിയും കൂടിയാണ് ഇത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വണ്ടി ഓടിക്കാൻ അത്ര സുഖമാണെന്ന്. അപ്പം ഞാൻ ഇതിൽ ലോങ് പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ടൈം ഡൊമിനറിൽ പോയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ NS മോജോ അങ്ങനെ ഒരുപാട് വണ്ടിയിൽ ഞാൻ ഒരുപാട് ലോങ്ങൊക്കെ പോയിട്ടുണ്ട്. അപ്പം അപ്പോഴൊന്നും ഉണ്ടാകാത്തൊരു ഫീലാണ് എനിക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്ത്. അതായത് വേറൊന്നുമല്ല, നമ്മളെ നിതംബങ്ങൾക്ക് നല്ലൊരു സുഖമായിരുന്നു. ഏകദേശം ഞാൻ എറണാകുളത്ത് പോയിട്ട് 540 km എന്തോ ഞാൻ ഈ വണ്ടി ഞാൻ ഓടിച്ചു. അപ്പം എൻ്റെ ബാക്കിൽ എൻ്റെ അനിയനുണ്ടായിരുന്നു. അപ്പം എന്നെക്കാളും കഷ്ടമായിരുന്നു അവൻ്റെ കാര്യത്തിൽ. അവസാനം ഞാനും അവന് ഈ വണ്ടിയിൽ എണീറ്റ് നിന്ന് ഓടിക്കേണ്ട അവസരം വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് സീനായിരുന്നു, നല്ല സുഖമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇനി ഫസ്റ്റ് ടൈം ഈ വണ്ടിയിൽ പോയത് കൊണ്ടാണോ എന്നറിയില്ല. അതുമാത്രമല്ല, ആ ദിവസം ഈ വണ്ടി നിർത്തി വെച്ചിട്ടേ ഇല്ല, രണ്ട് തവണ മാത്രമാണ് വണ്ടി നിർത്തി ഒതുക്കി വെച്ചിട്ടുള്ളത്, അത് ഫുഡ് കഴിക്കാൻ നേരത്ത്. ബാക്കി ഫുൾ ടൈം ഈ വണ്ടി ഞാൻ ഓടിക്കുമായിരുന്നു. ഇനി അതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടും തോന്നുന്നില്ല, കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കാം ഡൊമിനറിലെ ലോങ് പോയപ്പം. പക്ഷേ ഞാൻ വേറെ വണ്ടിയിൽ പോയിട്ടൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. അതും കൂടെ ഒന്ന് ആലോചിക്കുമ്പം എന്തായാലും ഞാൻ അടുത്ത ലോങ് പോകുമ്പോഴത്തേക്കും ഞാൻ നോക്കി നോക്കാം എങ്ങനെയാണെന്ന്, ഈ ഒരു സുഖം മാറുമോ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം. നമ്മൾ വണ്ടി ഓടിച്ച് എവിടെ എത്തിയാന്ന് അറിയില്ല. ഇതിപ്പം ട്രിവാൻഡ്രത്താണ്, ആനാട് എന്നുള്ളൊരു പ്ലേസാണ്. വണ്ടി എന്നെയും കൊണ്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. ഗായ്സ്, മോഹൻദാസ് കോളേജ്. ഗായ്സ്, ഈ കോളേജിനെ കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ ആദ്യ പ്രേമം തുടങ്ങിയത് ഇവിടെയാണ്, ഇതിനകത്താണ് ആ കോളേജ്, മോഹൻദാസ്. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, എന്നാലും പറയാം അല്ലേ. എൻ്റെ ആദ്യ പ്രേമം, ആ കുട്ടി പഠിച്ചത് ഈ കോളേജിലായിരുന്നു, മോഹൻദാസ് കോളേജിൽ. ഒരു 3 കൊല്ലം ഉണ്ടായിരുന്ന റിലേഷൻ. ഞാനന്ന് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്തേ, മാമ ഒന്ന് മാറിത്തരൂ, പ്ലസ് ടു പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്തേ. ഞാൻ കോളേജ് സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോഴത്തേക്കും ബ്രേക്കപ്പായി, വീട്ടിലൊക്കെ അറിഞ്ഞ് പോയതാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടും.
നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുമ്പം പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല, നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ ഇറങ്ങി. അയ്യോ അയ്യോ, ഇപ്പം കണ്ടന്റ് ഉണ്ടായേനെ, ആംബുലൻസിനകത്ത് പോയിട്ട് വന്നേനെ. ഞാൻ പറഞ്ഞാണെങ്കിൽ നമ്മളെ കണ്ടന്റ് അതൊന്നുമില്ല, നമ്മൾ ഈ വണ്ടി കൊണ്ടുവന്ന് റൈഡ് ഇറങ്ങിയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ട് ബോറടിക്കുന്നവർക്ക് വേണമെങ്കിൽ ക്ലോസ് ചെയ്ത് പോവാം. ഞാൻ വെറുതെ എടുത്തതാണ് ഈ വീഡിയോ, ജസ്റ്റ് ഈ വണ്ടി ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും ഈ വണ്ടി ഇറക്കിയ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. ബെല്ലൈക്കണം തന്നെ എവിടെ ചെയ്യുന്നത് എനിക്ക് അത്രയ്ക്ക് സന്തോഷം. അവൻ്റെ ലൈഫിലെ വളരെ ഹാപ്പി ആയിട്ടുള്ളതും സങ്കടമായിട്ടുള്ളതും ദിവസങ്ങളിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആദ്യം സങ്കടം എന്താണെന്ന് പറയാം. അതായത് എൻ്റെ പഴയ വണ്ടി എൻ്റെ കയ്യിലല്ല, ഞാനത് ഈ വണ്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത് കൊടുത്തത്. അപ്പം പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ട വണ്ടി കൊടുത്ത് എന്തിന് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് പറഞ്ഞു നല്ലതാണ്, നല്ല തീരുമാനമാണ്, പുതിയ വണ്ടി കിട്ടിയില്ലേ, ഡൊമിനോ കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു സങ്കടമാണ്. പിന്നെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി കൈ കിട്ടി, ഒട്ടും ആഗ്രഹിക്കാത്തൊരു വണ്ടിയാണിത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കയ്യിലേക്ക് ഇത് വന്നു, അതൊരു നല്ല തീരുമാനം കൂടി ആയിരുന്നു. ഗായ്സ് നമുക്ക് രണ്ടൊന്ന് കോണാനൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. എം ആർ എഫ് ടയറിൻ്റെ കുഴപ്പമില്ല, ഗുഡ് ഫീൽ ഗുഡ് എന്ന് പറയാം. മിഷനിൽ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, അപ്പോളയുടെ അത്ര ഒരു സുഖമൊന്നുമില്ല ഈ ടയറിന്. നമുക്ക് വണ്ടി ഒന്ന് നിർത്താം. നമ്മൾ വണ്ടി ഓടിച്ച് ഓടിച്ച് ഇപ്പം ഏകദേശം ഒരു 10-25 കിലോമീറ്റർ വന്നിട്ടുണ്ട് നമ്മൾ. എന്തായാലും നമുക്ക് വണ്ടി ഒതുക്കി വെച്ചിട്ട് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം ഒരു 10-20 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഈ വണ്ടീൻ്റെ ഒരു ഫുൾ റിവ്യൂ വീഡിയോ വരുന്നുണ്ട്. അത് വണ്ടി ഇനി നാളെ അല്ലെങ്കിൽ മറ്റൊന്ന് സർവീസ് ചെയ്തിട്ട് ഇപ്പം ചെളിയൊക്കെ അടിച്ചിരിക്കുക, സൂക്ഷിച്ച് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ വാഷും ചെയ്തിട്ടില്ല. അപ്പം വണ്ടി ഫുൾ സർവീസ് ചെയ്ത് വാഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഫുൾ റിവ്യൂ വീഡിയോ നമുക്ക് ചെയ്യാം. അതിനുശേഷം ഇതിലൊരു ട്രാവലിംഗ് വീഡിയോയും കൂടി കാണാം. അപ്പം ഈ രണ്ട് വീഡിയോ ഈ വണ്ടിയുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാട്രോക്ക് എന്നാണ് ഇട്ടിരിക്കുന്ന പേര്. അപ്പം ആർക്കെങ്കിലും അത് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പുതിയ പേരെനിക്ക് സജസ്റ്റ് ചെയ്ത് തരാം, ഈ വണ്ടിക്ക് പറ്റിയ പേര് സജസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയും ഈ ഒരു വണ്ടിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കൂടാതെ എൻ്റെ ചാനൽ സബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ വിളി തിരിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ വരേക്കും, വീണ്ടും കാണാം. എന്താണ് ഇത്? ഇത് കുറച്ച് നാളായി. എവിടെ പോണ്? എവിടെ പോണ് നീ? എവിടെ പോണ് നീ? എവിടെ പോണെന്ന് പറ? ഒരു റൗണ്ട്. എവിടെ എവിടെ പോരാ? എവിടെ പോരാ? മുകളിൽ വരെ മതിയാ? ബാക്കി അടിക്കണോ? ഏഹ്.